നമസ്കാരം. ഞാൻ ഡോക്ടർ സുനിൽ രാജ്. ഫോബിയയെക്കുറിച്ച് മറ്റൊരു വീഡിയോയിൽ മുമ്പ് ഞാൻ പ്രതിപാദിച്ചിരുന്നു. അമിതമായ ഭയം, എന്തിനോടെങ്കിലും അമിതമായി ഒരാൾക്കുണ്ടാകുന്ന ഭയത്തെയാണ് ഫോബിയ എന്ന് വിളിക്കുന്നത്. ഫോബിയ വളരെ സമൂഹത്തിലെ വളരെയേറെ ആൾക്കാർ അനുഭവിക്കുന്ന ഒരു പ്രശ്നമാണ്, മാനസിക പ്രശ്നമാണ്. ഞാൻ ഇന്ന് നിങ്ങളോട് ഷെയർ ചെയ്യുന്നത് അക്രോഫോബിയയെക്കുറിച്ചാണ്. അക്രോഫോബിയ എന്ന് വെച്ചാൽ ഫിയർ ഓഫ് ഹൈറ്റ്സ്, ഉയരത്തോടുള്ള പേടി, ഉയരങ്ങളിലേക്ക് കയറാനുള്ള പേടി, ഉയരങ്ങളിലേക്ക് സഞ്ചരിക്കാനുള്ള ഭയം. അത് വല്ലാതെ ബുദ്ധിമുട്ടിക്കുന്ന, സമൂഹത്തിൽ പലരെയും വല്ലാതെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു മാനസികാവസ്ഥയാണ്. ഈ അക്രോഫോബിയ ബാധിച്ചവർക്ക് ഉയരങ്ങളിലേക്ക് സഞ്ചരിക്കാൻ പറ്റില്ല. പടിക്കെട്ട് കയറുക അതവർക്ക് പറ്റില്ല. സ്റ്റെപ്പുകൾ, സ്റ്റെയർ, അത് കയറുമ്പോൾ അവർക്ക് വല്ലാത്ത ഭയമുണ്ടാകും. ചിലപ്പോൾ അവർ ആ ഭയത്തിൽ താഴെ വീണുപോയേക്കും. ഉയരങ്ങളിലേക്ക് അല്ലെങ്കിൽ മലകളിലേക്ക്, കുന്നുകളിലേക്ക് ഒക്കെ കയറാൻ അവർക്ക് പറ്റില്ല. ജീവിതത്തിൽ എല്ലാ തലങ്ങളിലൂടെയും നമുക്ക് യാത്ര ചെയ്യേണ്ടി വരും, സഞ്ചരിക്കേണ്ടി വരും. അതൊക്കെ ജീവിതത്തിൻ്റെ ഭാഗമാണല്ലോ. അപ്പോൾ ഉയരങ്ങളിലേക്ക് കയറാൻ ഒരാൾക്ക് പേടിയുണ്ടെങ്കിൽ അത് അയാളുടെ ജീവിതത്തെ മൊത്തത്തിൽ താളം തെറ്റിച്ചിരിക്കും. ആ താളം തെറ്റൽ കുടുംബജീവിതത്തെ, ആ വ്യക്തിപരമായ അയാളുടെ ജീവിതത്തെയൊക്കെ വല്ലാതെ ബാധിക്കുന്നുണ്ടാകും. അതെന്തുകൊണ്ട് സംഭവിക്കുന്നു എന്നും ചോദിച്ചാൽ പലരും ചോദിക്കുന്നൊരു ചോദ്യമാണ്. കുട്ടിക്കാലത്തുണ്ടായ ഏതെങ്കിലും ഷോക്കായിരിക്കാം, ചിലപ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള ഷോക്കായിരിക്കാം. ചില അനുഭവങ്ങൾ ചിലർക്ക് കുട്ടിക്കാലത്ത് വന്നിട്ടുണ്ടാകാം. ചിലപ്പോൾ ചിലർ ഉയരങ്ങളിൽ നിന്ന് താഴേക്ക് വീണുപോവുക, വീണുപോയപ്പോഴുണ്ടായ ഷോക്ക് അയാളുടെ മനസ്സിൽ പതിഞ്ഞു കിടക്കുക, അതാകാം. ഏതെങ്കിലും ഒരു പാസ്റ്റ് ചിലപ്പോഴുണ്ടാകാം. അപ്പോൾ അത് മാറ്റാൻ ഇനിയിപ്പോൾ എന്തു ചെയ്യും? ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം റെമഡിയാണല്ലോ, അതിനൊരു പരിഹാരമാണല്ലോ. പ്രശ്നം ഉണ്ട്, അതിനൊരു പരിഹാരം കണ്ടെത്തണ്ടേ? ഒരു മനഃശാസ്ത്രജ്ഞൻ്റെ സഹായം ആവശ്യമുണ്ട്. കാരണം അത് മാറ്റണമെങ്കിൽ, സാധാരണ ഭയമല്ലല്ലോ, അമിതമായ ഭയമാണല്ലോ. അപ്പോൾ അത് മാറ്റണമെങ്കിൽ ചിലപ്പോൾ തെറാപ്പി, സൈക്കോതെറാപ്പിയോ അല്ലെങ്കിൽ CBT എന്ന് വിളിക്കുന്ന കൊഗ്നിറ്റീവ് ബിഹേവിയർ തെറാപ്പിയോ ഒക്കെ അവർക്ക് ആവശ്യമായി വന്നേക്കും. എന്തായാലും ഒരു മനഃശാസ്ത്രജ്ഞൻ്റെ സഹായം ആവശ്യമുണ്ട്. അത് മാറ്റിയെടുക്കാവുന്നതാണ്. ആ ഒരു ഭയം, അമിതമായ ഭയം അല്ലെങ്കിൽ ഉയരങ്ങളിൽ കയറാനുള്ള പേടി നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കും. ഒരു മനഃശാസ്ത്രജ്ഞൻ്റെ സഹായം തേടണം, തെറാപ്പിയിലൂടെ അത് മാറ്റാം. ഇനി അവിടെയും പോരാതെ വന്നാൽ, ആ ഒരു സമീപനത്തിലൂടെയും പോരാതെ വന്നാൽ, നികത്താൻ അല്ലെങ്കിൽ മാറ്റിയെടുക്കാൻ കഴിയാതെ വന്നാൽ ചിലപ്പോൾ ഒരു മനോരോഗ വിദഗ്ധൻ്റെ സപ്പോർട്ട്, മെഡിസിൻ, വളരെ ലൈറ്റ് മെഡിസിൻസ് എന്തെങ്കിലുമൊക്കെ ആകാം. എന്തായാലും അത് മാറ്റിയെടുക്കാം. അങ്ങനെ അക്രോഫോബിയ ബാധിച്ചവർ ആരെങ്കിലും നിങ്ങളുടെ പരിചയത്തിലുണ്ടെങ്കിൽ അവർ അനുഭവിക്കുന്ന സങ്കടം വലുതാണ്, വളരെ വലുതാണ്. അവരെ കറക്റ്റ് ചെയ്യാൻ, അവരെ സാധാരണ ജീവിതത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവരാൻ വേണ്ടുന്ന നിർദ്ദേശങ്ങൾ നൽകണം. അതിന് കൂടി ഒന്ന് നമുക്ക് അവരെ സഹായിക്കാൻ കൂടി നമ്മൾ മനസ്സുവെക്കണം. അപ്പോൾ ഫോബിയ ജീവിതത്തെ വല്ലാതെ ബാധിക്കുന്ന, നെഗറ്റീവായി ബാധിക്കുന്ന ഒന്നാണ്. അതിൽ നിന്ന് മോചനം നേടണം. അതിന് വേണ്ടുന്ന ശ്രമങ്ങൾ ഉണ്ടാവട്ടെ. ഈ വീഡിയോ കണ്ടു നിങ്ങൾ. എൻ്റെ ചാനൽ, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, അഭിപ്രായങ്ങൾ അറിയിക്കണം. നന്ദി, നമസ്കാരം.